The wavelength lambda E of an electron and lambda P of a photon are of same energy E are related by. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. സോ അതായത് നമുക്ക് ഇലക്ട്രോൺ ഉണ്ട്, എന്താ പറയുന്നത്, ഒരു ഇലക്ട്രോൺ ഉണ്ട്, ഇലക്ട്രോണിൻ്റെ വേവ് ലെങ്ത്ത് ലാംഡ ഇ ആണ്. ഇനി ഫോട്ടോണിൻ്റെ വേവ് ലെങ്ത്ത് ലാംഡ പി ആണ്. ഇത് തമ്മിൽ എന്താണ്, ഇവരുടെ രണ്ടുപേരുടെയും എനർജി എന്ന് പറയുന്നത് എന്താണ്, സെയിം എനർജിയാണ്. ഇ ആണ് ഇവരുടെ സെയിം എനർജി. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് വേവ് ലെങ്ത്തും എങ്ങനെയാണ് റിലേറ്റ് ചെയ്തിരിക്കുന്നത്? ഒരു കാര്യം ചെയ്യാം, ലാംഡയും എനർജിയും തമ്മിലുള്ള രണ്ട് കേസിലെയും ഇക്വേഷൻ എന്താണ് നമുക്ക് നോക്കാം, റിലേഷൻ നോക്കാം. ഇലക്ട്രോണിൻ്റെ കേസിൽ, ഇൻ കേസ് ഓഫ് ഇലക്ട്രോൺ നമുക്കെന്തറിയാം, ലാംഡ ഈസ് ഈക്വൽ ടു എച്ച് ബൈ പി. സോ ലാംഡ ഈസ് ഈക്വൽ ടു എച്ച് ബൈ പി, എച്ച് ബൈ സ്ക്വയർ റൂട്ട് ഓഫ് 2 മാസ് ഓഫ് ഇലക്ട്രോൺ ഇൻറ്റു ഇ എനർജി. അപ്പം ഇതാണ് എനർജി തമ്മിൽ റിലേഷൻ. അതായത് ലാംഡ ഈസ് ഈക്വൽ ടു എച്ച് ബൈ സ്ക്വയർ റൂട്ട് ഓഫ് 2 മാസ് ഓഫ് ഇലക്ട്രോൺ ഇൻറ്റു എനർജി ഇ, ഒരു റിലേഷൻ. ഇനി ഫോട്ടോണിൻ്റെ കേസിൽ നമുക്ക് ഇക്വേഷൻ അറിയാം, ഇ ഈസ് ഈക്വൽ ടു എനർജി ഈസ് ഈക്വൽ ടു എച്ച് ഇൻറ്റു ന്യൂ. അതായത് എച്ച് ഇൻറ്റു ന്യൂ എന്ന് പറഞ്ഞാൽ സി ബൈ ലാംഡ. അതായത് നമുക്കറിയാം വി നോ ന്യൂ ഈസ് ഈക്വൽ ടു സി ബൈ ലാംഡ. സോ എനർജി ഇ ഈസ് ഈക്വൽ ടു എച്ച് സി ബൈ ലാംഡ. ഈ ഒരു ഇക്വേഷൻ നമ്മൾ എനർജി ഇ ഈസ് ഈക്വൽ ടു എച്ച് സി ബൈ ലാംഡ. ഇനി ഇവിടുന്ന് എനർജി നമുക്ക് എഴുതാൻ കിട്ടാം, ഈ ഇക്വേഷൻ എനർജി ഇങ്ങനെ നമുക്ക് കിട്ടാം. ഇനി സ്കോർ ചെയ്യാം. ഇത് ഈ ലാംഡ എന്ന് പറഞ്ഞാൽ ലാംഡ ഓഫ് ഫോട്ടോൺ, ഇത് ലാംഡ ഓഫ് ഇലക്ട്രോൺ. സോ ലാംഡ ഓഫ് ഇലക്ട്രോൺ സ്ക്വയർ ചെയ്താലോ, സ്ക്വയർ ഈസ് ഈക്വൽ ടു എച്ച് സ്ക്വയർ ഡിവൈഡ് ബൈ 2 ഇൻറ്റു മാസ് ഓഫ് ഇലക്ട്രോൺ ഇൻറ്റു ഇ. സോ ഹിയർ ഇ ഈക്വൽ ടു എനർജി എന്ന് പറഞ്ഞാൽ എന്താണ്, ഇ ഈക്വൽ ടു എച്ച് സ്ക്വയർ ഡിവൈഡ് ബൈ 2 ഇൻറ്റു എം ഇ ലാംഡ ഇ സ്ക്വയർ. ഈ ഇ ഇങ്ങോട്ട് വന്നു, ലാംഡ താഴെ ഇങ്ങോട്ടേക്കും പോയി. സോ നമുക്ക് അടുത്ത ഇക്വേഷൻ കിട്ടി, എനർജി ഇ ഈസ് ഈക്വൽ ടു എച്ച് സ്ക്വയർ ഡിവൈഡ് ബൈ 2 ഇൻറ്റു എം ഇ ഇൻറ്റു ലാംഡ ഇ സ്ക്വയർ. എന്തിനാണ് നമ്മൾ രണ്ടും ഇയിൽ ഇക്വേഷൻ എടുത്ത് രണ്ട് കേസിലും, കാരണം നമ്മൾ ഈ രണ്ട് എനർജി എന്ന് പറയുന്നത് സെയിം ആണ് തന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇയിലെടുത്തിരിക്കുന്നത്. നമുക്ക് രണ്ടും ഇക്വേറ്റ് ചെയ്യും. ഇത് ഇക്വേഷൻ 1, ഇത് ഇക്വേഷൻ 2, രണ്ടും കൂടി ഇക്വേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, എച്ച് സി ബൈ ലാംഡ പി ഈക്വൽ ടു എച്ച് സ്ക്വയർ ബൈ 2 മാസ് ഓഫ് ഇലക്ട്രോൺ ഇൻറ്റു ലാംഡ ഇ സ്ക്വയർ. ഇനി തിരിച്ച് റെസിപ്രോക്കേറ്റ് ചെയ്യാം. ലാംഡ പി ബൈ എച്ച് സി ഈസ് ഈക്വൽ ടു 2me ലാംഡ ഇ സ്ക്വയർ ബൈ എച്ച് സ്ക്വയർ. ഇനി എന്ത് ചെയ്യാം, ലാംഡ പി ഇവിടെ ആക്കുക. ലാംഡ പി ഈക്വൽ ടു എച്ച് സി, ഇത് ഇങ്ങോട്ടേക്ക് വന്നു, എച്ച് സി ഇൻറ്റു 2m മാസ് ഓഫ് ഇലക്ട്രോൺ ഇൻറ്റു ലാംഡ ഇ സ്ക്വയർ ഡിവൈഡ് ബൈ എച്ച് സ്ക്വയർ. എച്ചും ക്യാൻസലായി. ദിസ് ലാംഡ പി ഈസ് ഈക്വൽ ടു സി ഇൻറ്റു 2 ഇൻറ്റു എം ഇ ലാംഡ ഇ സ്ക്വയർ ഡിവൈഡ് ബൈ എച്ച്. ഇനി നോക്കുക എന്താണ്, സി കോൺസ്റ്റൻ്റ് ആണ്, 2 കോൺസ്റ്റൻ്റ് ആണ്, മാസ് ഓഫ് ഇലക്ട്രോൺ കോൺസ്റ്റൻ്റ് ആണ്, എച്ച് കോൺസ്റ്റൻ്റ് ആണ്, ഇത് മുഴുവൻ ഒരു കോൺസ്റ്റൻ്റ് ആണ്. സോ വി ക്യാൻ റൈറ്റ് ലാംഡ പി ഈസ് ഈക്വൽ ടു എ കോൺസ്റ്റൻറ്റ് കെ ഇൻറ്റു ലാംഡ ഇ സ്ക്വയർ. സോ നമുക്ക് എന്താണ് പ്രൊപ്പോർഷണാലിറ്റി വരുമ്പോൾ ലാംഡ പി പ്രൊപ്പോർഷണൽ ടു ലാംഡ ഇ ഹോൾ സ്ക്വയർ. അതായത് വേവ് ലെങ്ത് ഓഫ് ദ ഫോട്ടോൺ പ്രൊപ്പോർഷണൽ ടു വേവ് ലെങ്ത് ഓഫ് ദ ഇലക്ട്രോൺ സ്ക്വയർ. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ ഇവിടെ, ലാംഡ പി പ്രൊപ്പോർഷണൽ ടു ലാംഡ ഇ സ്ക്വയർ. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ.